പാലാ സിവിൽ സ്റ്റേഷൻ പരിസരത്തെ ശൌചാലയത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യമുയരുന്നു. നഗരസഭ 5 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ശൌചാലയമാണ് ശോചനീയാവസ്ഥയിലായത്. 3 വർഷം മുമ്പ് നിർമ്മിച്ച ശൌചാലയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ വൈകിയപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരുന്നു. ശൌചാലയം തുറന്ന് 2 മാസത്തിനുള്ളിൽ ക്ലോസറ്റുകളടക്കം സാമൂഹികർ നശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. സിവിൽ സ്റ്റേഷനിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സൗകര്യമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ശൌചാലയത്തിന്റെ ശോചനീയാവസ്ഥ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും എടുത്തില്ലെന്ന് പൗരസമിതി പ്രവർത്തകനായ പി പോത്തൻ പറഞ്ഞു. മനുഷ്യാവകാശ കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ മൂലമാണ് വീണ്ടും തുറന്നത്. അതിനുശേഷം 1 മാസത്തിന് ശേഷം ഇപ്പോഴും ആ അകത്തോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ മനുഷ്യവിസർജ്ജവും വെള്ളവും ഇല്ല, വെളിച്ചവും ഇല്ല, അങ്ങനത്തെ ക്ലോസറ്റ് വരെ പറഞ്ഞുകൊണ്ട് പോയിരിക്കുക. ഇതിനെ സംബന്ധിച്ച് നഗരസഭയിലേക്ക് പരാതി കൊടുത്തു, ഒരു തീരുമാനമുണ്ടായില്ല. ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി ദുരിതനോട് ഇവിടെ വന്ന് ബാക്കി ഭാഗമെല്ലാം നന്നാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിലും ഈ ഒരാഴ്ചയ്ക്കകം തരാമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ ഇപ്പോഴും